ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ ഫുഡി വ്ലോഗ്സ്. സോ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ശോഭ സിറ്റിയിലെ ഫുഡ് മോളിലുള്ള കേളിക്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അവിടെ മെയിനായിട്ട് പൊട്ടറ്റോസ് രൂപത്തിൽ അവർ ഒരു മെഷീൻ വെച്ച് ഇങ്ങനെ റോൾ ചെയ്ത് കട്ട് ചെയ്തിട്ട് ഒരു സ്റ്റിക്കിൽ അതിങ്ങനെ ആക്കി തരുന്നു. അത് നേരെ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ചീസ്, അതായത് കുറേ ചീസുകളുണ്ട്, അത് ഇഷ്ടമുള്ളതും അവർ ആഡ് ചെയ്തിട്ട് നമുക്ക് തരും. അപ്പോൾ ഞങ്ങൾ അതിൽ കൊടുത്തത് ബാർബിക്യൂ ചീസാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി ട്രൈ ചെയ്യണം. ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. ഒരു സ്റ്റിക്കിന് 100 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്ലോഗ്. സോ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.